നമസ്കാരം. ടെക് ട്രാവലറിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിലമ്പൂർ ടു ലഡാക്ക് ചേക്ക് യാത്രയിലാണുള്ളത്. നമ്മൾ ഏകദേശം അമരാവതിയിലെ ഒരു ഓറഞ്ച് തോട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് നമ്മൾ നേരെ ഫാമിലേക്ക് പോകും, അതാണ് പരിപാടി. ഇന്ന് നമ്മൾ നേരെ ഫാമിലോട്ട് പോകും. എന്താ പറയുക, നമ്മള് ചാനലിന്റെ പേരൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. കുറെ ആൾക്കാർ അഭ്യർത്ഥന പ്രകാരം മാറ്റിയതാണ്. ആദ്യം ഭ്രാന്തൻസ് വ്ളോഗ് എന്നൊക്കെയായിരുന്നു പേര്. ഇപ്പൊ നമ്മൾ പുതിയൊരു പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്, പുതിയൊരു ലോഗോയും ആക്കിയിട്ടുണ്ട്. പുതിയ പേര് ട്രക്ക് ട്രാവലർ ആണ്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണം കൂടി നോക്കിക്കോ. അപ്പോ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഓറഞ്ച് തോട്ടത്തിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നോക്കാം. ഇന്നിവിടെ ലോറികളൊക്കെ കുറവാണ്. ഇല്ല, ലോറികളില്ല, ഞങ്ങൾ ഈ ലോറി മാത്രമേ ഉള്ളൂ, വേറെ ലോറികളൊന്നും ഇല്ല. ഇത് പിന്നെ വർക്ക് ചെയ്യാത്ത ലോറിയാന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഞങ്ങളതിൽ സാധനങ്ങളൊക്കെ ഇന്നലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോക്സ്, ബൈക്കുകൾ, കാര്യങ്ങൾ എല്ലാം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുത്തെ പണിക്കാരെ കൂടി റെഡി ആയാല് നമ്മള് നേരെ ഫാമിൽ പോകും. എന്നിട്ട് അവിടുന്ന് ഓറഞ്ച് കയറ്റും. ഓറഞ്ച് കയറ്റിട്ട് അമ്പോട്ടിനും ഷാഫിക്കും തിരിച്ച് നാട്ടിലോട്ട് പോകും. ഞാൻ തിരിച്ച് നാഗ്പൂർ, ആഗ്ര, ന്യൂഡൽഹി, ഹരിയാന, പഞ്ചാബ് ആ റൂട്ടാണ് പോകുന്നത്. ഈ ഇതാ ഇവിടുത്തെ പണിക്കാരെ കണ്ടു, കുളിക്കുന്ന ഒരു സ്ഥലം ഇതാണ്. അപ്പോ ഓക്കെ, നമുക്ക് നമ്മളെ യാത്ര തുടങ്ങാം. ഓക്കെ, നമ്മളെ ഫാമിലേക്ക് പോകാൻ റെഡി ആയിട്ട് കിടന്നുണ്ടാവും. നമ്മളെ ലോറി നിറച്ച ആളുകൾ കയറിയിട്ടുണ്ട്. ഓറഞ്ച് തോട്ടത്തിലെ പണിക്കാരാണിത്. ഹലോ, ലോറി നിറച്ച് പണിക്കാര് നഗരൊക്കെ കഴിഞ്ഞ് വന്നാണ് കയറാൻ നിൽക്കുന്നതാണ്. എന്തായാലും പോവാം. ഇവിടെ ഉണ്ടാള്, ഇതിലും ഉണ്ടാള്. പിന്നെ ആ കണ്ണ വണ്ടിയിലും അതിലും ആ നിറച്ച ആള് വരും. പിന്നെ നമ്മളെ ലോറിയിലും നിറച്ച ആള് പോവാണ് അല്ലേ. നമ്മളങ്ങനെ ഓറഞ്ചിന്റെ തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ലോറിയൊക്കെ ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അമ്പട്ടം കണ്ട, അമ്പട്ടം എങ്ങനെ സാറല്ലേ? മധുര അതും മരത്തുനിന്ന് പൊട്ടിച്ചല്ലേ? ഇത്ര ഫ്രഷ് സാധനം നാട്ടിൽ കിട്ടുവോ? ഇവരെ ഓടി നാട്ടിലെത്തിയിട്ട് പിന്നെ കടയിലെത്തിയിട്ട് അത് വാങ്ങി പൈസ കൊടുത്ത് വാങ്ങിയിട്ട് വേണോ നിങ്ങളെ കൈ കത്താന്? എന്താ ഈ സൈഡ് മൊത്തം മരമാണ്. ഇതുണ്ടോ? ആ ടീക്ക ടീക്ക ടീ ഏ ആ ആ ഇത് വേറെ ആൾക്കാരെ ഗാർഡൻ ആണെന്നാ പറയുന്നത്. പ്രതിമന്ന് പറിക്കണ്ട പറഞ്ഞ്, നമുക്ക് അപ്പുറം പോയിട്ട് പറിക്കാം. ഇതുണ്ട്, ഇവിടെ ഓറഞ്ച് ഒരുപാട് ഇറക്കിയിട്ടിട്ടുണ്ട്. ഇത് ലോഡ് ഇറക്കുന്നതാണ്. ഓറഞ്ച് അതാ, അവരിങ്ങനെ പറിച്ചിട്ട് വരും, എന്നിട്ട് ഇവിടെ കൊടുന്നിട്ട് വിടും. സംഭവം സെറ്റല്ലേ, എത്രയോ ഓറഞ്ച് ഉണ്ട്. നമുക്ക് ഒരു ബാക്കിൽ ഇങ്ങനെ പോയി നോക്ക. എന്താ പറയാ, സംഭവം അടിപൊളിയാട്ടോ, ഉഷാറാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ. നമ്മളെ നാട്ടിലുള്ളവരിപ്പോ ഇതൊക്കെ കണ്ടിക്കണോന്നില്ലേ അറിയില്ലല്ലോ. ഓറഞ്ച് തോട്ടൊക്കെ സംഭവം സെറ്റാട്ടോ, എത്ര വേണമെങ്കിലും പറിച്ചു തന്നാ. പിന്നെ ഇതുണ്ടോ, ഇതുവരെ ഇവിടെ ഫാമില് പണിക്കുന്ന ആൾക്കാർക്ക് താമസിക്കാറില്ല. തന്നെ ഇവിടെ ചെറിയ ടെന്റ് പോലത്തെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ട് ഇവരെ കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഓറഞ്ച് തോട്ടത്തിന്റെ നടുക്ക് ഇതിങ്ങനെ ഏക്കർ കണക്കിനുണ്ട്. ഈ സാധനം ഒരുപാടുണ്ട്. ഇതൊക്കെ നോക്കിയേ, ഓറഞ്ച് കൊണ്ട് തൂങ്ങിയിട്ട് ഓറഞ്ചിന്റെ കനം കൊണ്ട് കമ്പകാകട തൂങ്ങിക്കണ് കണ്ടോ. മല ഇതാ തൂങ്ങി നിൽക്കുന്നു, അത്രയും ഓറഞ്ച് ഉണ്ട് അതില്. നമുക്കിത് പറിക്കുന്നൊക്കെ കാണാം, നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം.
ഇങ്ങനെയാണ് ഓറഞ്ച് പറിക്കുന്നത്. ഈ കോണി ഇതിൽ ചാരിങ്ങനെ വെക്കും, എന്നിട്ട് വരെ വേഗത്തിൽ ഒരു സഞ്ചി പതിണ്ടാവും, അല്ലാതെ ഇങ്ങനെ പറിച്ചിടും. ആഹാ, നമ്മുടെ നാട്ടിൽ കുരുമുളകൊക്കെ പറിക്കൂലേ, വേഗത്തിലൊരു കവറൊക്കെ വെച്ച് കെട്ടിയാണ്ട്, അതുപോലെ തന്നെ നാലു പാവും ഒരു തൂണ് വെച്ചിട്ട് കവർ ചെയ്യും, എന്നിട്ട് ആ ഏണി അതിൽ ചാരി വെച്ചിട്ട് അത് ഇങ്ങനെ പറിച്ചിടും. ഒരു പറിക്കുന്ന സ്പീഡ് ഒക്കെ ഉണ്ട്, രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചിടും. അല്ലോ ഇങ്ങനെ നിറഞ്ഞാല് അല്ലോ ഈ ബോക്സ് ആക്കിയാണ് ഇങ്ങനെ നിറക്കും. ചാപ്പിക്കെല്ലാം നടന്നിട്ട് വീഡിയോ എടുക്കണം. അതുപോലെ നമ്മൾ അമ്പേട്ടൻ ഇവന്റെ ഏകദേശം ഇപ്പൊ ലോഡായി. ഇനി അതുകൊണ്ട് വേണ്ടി ആ ബോക്സ് കിടും. അഞ്ചു വട്ടി ആറ് വട്ടി കിട്ടുന്നുണ്ട്. ഇത് ബോക്സ് ആവുന്നതല്ലോ, പെണ്ണുങ്ങള് അത് തലയിൽ വെച്ചിട്ട് അവിടെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി പിന്നെ നമുക്കുള്ളത് ബോക്സ് ആക്കിട്ട് ഇങ്ങനെ തരും. ഉണ്ടോ, ഒരു ബോക്സ് ആയി. സംഭവം അടിപൊളിയാടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, നല്ല ഫ്രഷ് സാധനം, അടിപൊളിയാ. ഉഷാറാണ്. പിന്നെ സൈഡിൽ കണ്ടോ പരുത്തി പറിക്കുന്നു. ഇത് പരുത്തി ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ വെള്ളമല്ല, പഞ്ഞി കളറില് പഞ്ഞിയാണ് പറിക്കുന്നത്. ഇത് തോട്ടം. അപ്പൊ ഓക്കെ, നമുക്ക് അങ്ങോട്ട് തന്നെ പോയോക്കാം, വന്ന സ്ഥലത്ത് തന്നെ പോയോക്കാം. അവിടെ ഓറഞ്ചെല്ലാം ഒരുപാട് കൂട്ടിയിട്ടുണ്ട്, ഞാൻ പാക്ക് ആക്കുന്നൊക്കെ കാണാം. ഓക്കെ, ഇതാ ഓറഞ്ച് ഇവിടെ എല്ലാം പാക്ക് ആക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് കണ്ടെയ്നറിൽ നിറച്ചിട്ട് ലോറിക്ക് കയറ്റുക. വേണ്ട, ഒരു ഇതിങ്ങനെ പാക്കാകും. നല്ല നല്ല സാധനങ്ങൾ നോക്കിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട്, ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ക്വാളിറ്റി ആണ്, പച്ച അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പാക്കാക്കും. വേണ്ട, എന്റെ മക്കള് സൂപ്പൊന്നും പോകാതെ ഇവിടെ ഒന്നാണ് ഇങ്ങനെ കുത്തിരിക്കുക. ഓക്കെ, നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങള് എങ്ങനെയാന്നുള്ള നോക്കാം. ചാപ്പിക പോട്ടോ, കയ്യൊന്നും തന്നെ പോയിട്ടോ. പോട്ടോ, ശരി ശരിട്ടോ. ഈക്ക ആ ചാര അങ്ങനെ നമ്മള് അമ്പുചേട്ടനോടും ഷാഫിക്കാടും യാത്ര പറഞ്ഞു. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി, ഫാമിൽ നിന്ന് ഇറങ്ങി, പിന്നെ നമ്മള് നാഗ്പൂർ ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്നു. ഇവിടുന്ന് കുറച്ച് അതിലേക്ക് ഏകദേശം 4 കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ പോയി നോക്കാം ഇവിടെ എന്താ വെച്ചാല്, ഒരു കുറച്ച് ഉള്ളേരിയാണത്. നമുക്ക് ഇവിടുന്ന് ഇനി വണ്ടി കിട്ടിയിട്ട് വേണം 4 കിലോമീറ്റർ അതിലേക്ക് എത്തിയിട്ട് ഹൈവേ നിന്ന് പിന്നെ കൈ കാണിക്കാനാണ് പരിപാടി പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, ഇതാണോ ശരിക്കൊരു ഉള്ളേരിയ. നമുക്ക് എന്തായാലും പോയി നോക്കാം. നമ്മള് ഹൈവേയിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം ഒരു 3 കിലോമീറ്ററോളം കൂടി ഇനി പോകാണ്ട്.
കാരണം ബാക്കിൽ നിന്ന് വണ്ടികളൊന്നും തന്നെ ഇല്ല. അവിടുന്ന് ഇങ്ങോട്ട് ഒന്ന് രണ്ട് വണ്ടികളൊക്കെ പോയി. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികളൊന്നും പോകുന്നില്ല. നമ്മള് പോകുന്നുണ്ടോ? ചെറിയൊരു ഗ്രാമം തന്നെ ഇത്. അവിടെ ചെറിയൊരു അംഗനവാടി പോലത്തെ ഒരു ചെറിയ സംഭവം ഉണ്ട്, ചെറിയ മക്കൾക്ക് പഠിക്കാൻ. ഇത് ഈ നാടത്തെ ചെറിയൊരു ജംഗ്ഷൻ കണ്ടോ, ഒരാൽത്തറുണ്ട്, നല്ല തണലാണ്. ഒരു പട്ടി കിടക്കുന്ന നോക്കി. ഇത് അവിടുത്തെ ചെറിയൊരു സ്കൂളാണ് ഈ കാണുന്നത്. നല്ല ചെറുതല്ലോ, കുഴപ്പമില്ല. ഇത് അത്യാവശ്യം ചെറു വലുപ്പുണ്ട്. ഇതാ ഇത് ഈ കാണുന്നൊക്കെ സ്കൂൾ തന്നെയാണ്. പിന്നെ സോളാർ പാനലുകളൊക്കെ കണ്ടോ, കറക്റ്റ് കറണ്ടിന് വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ കഞ്ഞി വെക്കുന്ന പോരാ, കഞ്ഞിപ്പുര. സ്കൂളിൽ ആളുകളൊക്കെ കുറവാണ്. വണ്ടി വരുന്നുണ്ട്, ശൈല നിറച്ച ആളുകളാണ്. മൂന്ന് ആളുകളുണ്ട് ആ വണ്ടിയിൽ കണ്ടോ. അതുകൊണ്ട് അത് നടക്കൂല, നമുക്ക് നടക്കാം. എന്തെങ്കിലും വണ്ടി ബൈക്കോ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് കൈ കാണിച്ചിട്ട് പോവാം. ഹൈവേയിൽ പോവാം, ഹൈവേയിൽ തിരിവിൻ്റെ വല്ല ലോറിക്കും കൈ കാണിക്കുക. അതാണ് കരുതുന്നത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം അല്ലേ. നമ്മളങ്ങനെ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് വണ്ടിക്ക് കൈ കാണിക്കണം, അതാണ് പരിപാടി. സംഭവം എന്താ വെച്ചാൽ നല്ല വെയിലാട്ടോ, നല്ല ഒരു തണൽ പോലും കാണുന്നില്ല, നല്ല സ്ട്രൈറ്റ് ഹൈവേയും പിന്നെ അതുപോലെ തന്നെ നല്ല വെയിലുമാണ്. ബാക്കിലൊക്കെ നല്ല വെയിലും അതുപോലെ തന്നെ മുന്നിലും നല്ല വെയിലും. ഒരു വണ്ടി വരുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കാണിച്ചോ, നിർത്തോ എന്തോന്നില്ല, അറിയില്ല. സൈഡ് പിടിച്ച് വരുന്നുണ്ട്, നിർത്തിയാ മതിയായിരുന്നു. ബൈ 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 ബൈ. വണ്ടി നിർത്തിയില്ല. അപ്പോ എന്തായാലും ഇനി കൈ കാണിക്കൽ തുടരാം. ഓക്കെ, അങ്ങനെ ഹൈവേയിലെത്തി. ആ ഫസ്റ്റ് വണ്ടി പോയില്ല, അത് കഴിഞ്ഞിട്ട് രണ്ടു വണ്ടി കൂടി പോയി. മൂന്നാമത്തെ വണ്ടിയില് ആശാൻ വണ്ടി നിർത്തി നമ്മളെ കയറ്റിയിട്ടുണ്ട്. ഏകദേശം 400 വരെ പോകാൻ പറ്റുന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. നമുക്ക് പുതിയ പേര് വെച്ചു. ഞാൻ അമൂൽ. ഇതുവരെ മഹാരാഷ്ട്ര നാഗ്പൂർ കാട്ടീന്റെ സമാനം കാട്ടി. എന്തായാലും ഇപ്പൊ നമുക്ക് ഇദ്ദേഹത്തിന് കൂടെ നാഗ്പൂർ വരെ നമുക്ക് പോയി നോക്കാം. ഓക്കെ, കുഴപ്പമില്ല. ഒന്ന് പെട്ടെന്ന് വണ്ടി ഇട്ടിട്ട് അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ എന്തായാലും പോയി നോക്കാം. എന്താ പറയാ, നാഗ്പൂർ എത്തിയിട്ടില്ല. നാഗ്പൂരിന്റെ ഒരു 10-20 കിലോമീറ്റർ ബാക്കിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഏകദേശം ഇവിടെ എത്തിയില്ല. ഇനി നമുക്ക് ഇവിടുന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടുന്ന് മുന്നിൽ ഒരുപാട് ലോറികളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയിട്ട് അടുത്ത വണ്ടിക്ക് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, സമയം ഏകദേശം 2:10 ആയിട്ടുണ്ട്. ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ കുറച്ച് അവല് മാത്രമാണ് കഴിച്ചത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, എന്തെങ്കിലും പരിപാടിയൊക്കെ. ഇവിടെ ചെറിയൊരു കട കാണുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഭക്ഷണം. ഇത് സമൂസയാണ്. ഇതിന് വേറെ എന്തോ ഒരു പേര് പറഞ്ഞു. പിന്നെ മുളക്, ഉപ്പിലിട്ട മുളക് വറുത്തത്. പിന്നെ ഇതിന്റെ ചട്നി, ഇത്രയും സാധനങ്ങളാണല്ലേ. ഇനി നമുക്ക് അവിടെ അത്ര സാധനങ്ങളുണ്ട്, നമുക്ക് വേണ്ട നോക്കിയിട്ട് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ നിന്ന് കൈ കാണിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ അത് കഴിക്കട്ടെ. അങ്ങനെ ഭക്ഷണം കഴിച്ച്, എന്താ പറയാ, സമൂസയും അതുപോലെ ബ്രെഡ് കഴിച്ചിട്ട് ഈ നാട്ടിൽ അതേ കിട്ടുള്ളൂ. പിന്നെ അതിന് കൂടുതൽ നമ്മൾ റൈസ് വേണമെന്നൊക്കെ പറഞ്ഞു വാശി വെച്ചാൽ നടക്കില്ല.
അപ്പൊ നാഗ്പൂര് വരെ നമുക്കൊരു വണ്ടി കിട്ടിയിട്ട് ഈ രീതിയിലാണ് യാത്ര. നമുക്ക് നമുക്ക് ആരെങ്കിലും വീഡിയോ പറഞ്ഞാരെ ഏർപ്പാടി അദ്ദേഹത്തിന്റെ കൂടെയാണ് നമ്മുടെ നാഗ്പൂര് വരെ പോകുന്നത്. എന്തായാലും പോയി നോക്കാം അല്ലെ. നമ്മള് പോകുന്ന വണ്ടികള് കാണണം, ഫുള്ള് ഹൈടെക് വണ്ടിയാണ്. അത് നോക്കി ആകെ പൊളിഞ്ഞാടി ആകെ തൂഫാനായ വണ്ടിയാണ് കണ്ടോ, ഫുള്ള് അങ്ങ് എത്തിക്കണ്. പുള്ളിക്കാരപ്പൊ മൂത്ര ഒഴിക്കാൻ പോയതാണ്. പുള്ളിക്കാരൻ വരട്ടെ. വന്നതിന് ശേഷം നമ്മളെ യാത്ര വീണ്ടും തുടങ്ങും. നാഗ്പൂർ എത്തല്ലോ, നാഗ്പൂർ എത്തിയിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. ഓക്കെ. നാഗ്പൂർ എത്തിയിട്ടുണ്ട്. നാഗ്പൂർ എത്തി. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാല് ആഗ്ര പിടിക്കണം. അതിലൊരു പരിപാടിയാണ്. അപ്പോ ഏകദേശം ഒരു 600-700 അടുത്ത് കിലോമീറ്റർ വരുന്നുണ്ട് ആഗ്രയ്ക്ക്. നമ്മളിപ്പോ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഏകദേശം 2 ദിവസം സമയം എടുക്കും ലോറിയിലൊക്കെ പോകുന്നെങ്കിൽ. അപ്പോ ട്രെയിനിന് ഞാൻ നോക്കി, ട്രെയിനിന് നോക്കിയ സമയത്ത് ഏകദേശം 12 മണിക്കൂറേ വരുന്നുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് നേരെ ആഗ്ര ഇന്ന് പിടിച്ച നാളെ നേരം വിളിക്കുമ്പോൾ തന്നെ ആഗ്ര എത്തും. എന്നിട്ട് അവിടെ നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ട് ന്യൂഡൽഹി പിടിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കാം. എന്നിട്ട് ലോക്കൽ സെക്കൻഡ് ക്ലാസ് യാത്ര എടുക്കാം. എന്നിട്ട് സെക്കൻഡ് ക്ലാസ് യാത്രയാണ് അടുത്ത് എനിക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ആദ്യം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അന്വേഷിച്ച് നോക്കണം ട്രെയിനും അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളും റേറ്റും എല്ലാം എത്ര വരുന്നില്ല. അപ്പോൾ പോയി നോക്കാം അല്ലേ. സംഭവം അതാ, ടിക്കറ്റ് എടുത്തു 270 രൂപ. നാളെ നേരം വെളുക്കുമ്പോഴത്തേനും അവിടെ എത്തും. ഇതാണ് നമ്മളെ വണ്ടി. എന്താ പറയുക, അങ്ങോട്ട് നോക്കിയ ഫുള്ള് തുപ്പിയാണ്ടും ഇതാക്കിയാണ്ടും ആകെ വൃത്തിയില്ലാത്തൊരു പരിപാടിയാണ്. എന്തായാലും നോർത്ത് ഇന്ത്യൻസിൻ്റെ കൂടെ ഒരു ട്രെയിൻ യാത്ര. നമുക്ക് എന്തായാലും പോയൊക്കെ. ഇതാണ് ഇതിൽ ലോക്കൽ കമ്പാർട്ട്മെൻ്റ്. ശരിക്കെന്താ പറയുക, ഫുള്ളാണ്, ട്രെയിൻ പോകുന്നുണ്ട്. ശരിക്കെന്താ പറയാ, ഫുള്ള് റെസ്റ്റാണ്. ഫുള്ള് റെസ്റ്റ് മുക്കാൻ മുള്ള കാണിച്ചോറിന്റെ ഇവിടെ നിൽക്കുന്ന അവിടെ രണ്ട് ആൾക്കാരുണ്ട്. നമ്മളെ ഇവിടെ നിൽക്കുന്ന അവിടെ ഒരാള് നിൽക്കുന്നതാണ്, ഒരാളെ ഇരിക്കുന്നു, ഇവിടെ ഒരാളെ ഇരിക്കുന്നു. വേഗമൊക്കെ ഉണ്ടോ ഇവിടെ വെച്ചാണ്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പുതിയൊരു അനുഭവം തന്നെ. എന്തായാലും പോയി നോക്കാം. പിന്നെ ഇത് കണ്ടോ, ഇതൊരാൾ കിടക്കുന്നതാണ്. ഒരാള് മറ്റേ മുതപ്പ് വെച്ച് കിട്ടിയിട്ട് കിടക്കുന്നതാണ്. സമയം 5:30. നമ്മള് ആഗ്ര റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. എന്തോ പറയാ, ഇനി ഇവിടെ എവിടെയെങ്കിലും കുറച്ചു നേരം റെസ്റ്റ് എടുക്കണം, എന്നിട്ട് രാവിലെ നമുക്ക് പുറത്തു പോവാം. അതൊക്കെയാണ് പരിപാടി പ്ലാൻ ചെയ്യുന്നത്. എന്താ പറയാ, ട്രെയിനിലത്തെ യാത്ര ഉണ്ടല്ലോ, ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര. എന്താ പറയാ, ഒരു
ഒരു ട്രെയിൻ അത്ര അധംപതിക്കാൻ പറ്റുന്നില്ലേ നമ്മളെ, ഒരു ആൾക്കാരെ കൊണ്ട് അത്രയും അധംപതിക്കാൻ പറ്റുന്നില്ലേ നമുക്ക് ആ ഈ യാത്രയിലാണ് മനസ്സിലാവുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ ആ ബെല്ലൈക്കണും കൂടി നോക്കി. ഓക്കെ, ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വേണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ. ഓക്കെ, അപ്പൊ ശരി.